ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ജൂലി. ഹലോ, കണ്ടോ? പേര് ജൂലി എന്നാണ്. രണ്ട് കൂടുണ്ട്, ഒരാളും കൂടെ ഒരാൾ കുളിക്കുവാണ്. അപ്പൊ ഇന്ന് ഇവരുടെ കുളിക്കുന്ന ദിവസമാണ്, ഞായറാഴ്ച. എന്താണ് സൗണ്ട് എടുത്തു? നല്ല കൊരയാണ്. ആരെയും അകത്തോട്ട് കയറ്റാൻ സമ്മതിക്കില്ല, അതുപോലത്തെ കൊരയാണ്. അടുത്ത ആളെ ഞാൻ കാണിച്ചു തരാം. ഒന്ന് കുളിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കും അടുത്ത ആളെ കാണിച്ചു തരാം. ഇതാണ് രണ്ടാമത്തെ ആള്, ഞങ്ങളുടെ കൂപ്പർ. കൂപ്പർ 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 സിറ്റ് സിറ്റ്. കണ്ടോ? ഡൗൺ ഡൗൺ. കണ്ടോ? അപ്പം പറഞ്ഞാലൊക്കെ ഭയങ്കര അനുസരണമുള്ള ആളാണ്. ഇവനെ ഞങ്ങൾ 8 മാസം ഉള്ളപ്പോഴാണ് വാങ്ങിയത്. ഇവളെ 1 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങി. 1.5 മാസമൊക്കെ ആയപ്പോൾ തന്നെ വാങ്ങി. എന്താ, ഇവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇവന് വലിയ പ്രശ്നമില്ല, ഇവിടെ ആർക്കും ഇവനെ പേടിയില്ല. ഇപ്പോഴാണ് കുറച്ച് കൊരയൊക്കെ ഇവളുടെ അടുത്ത് കിടന്നപ്പോൾ തൊട്ട് ഭയങ്കര കൊര തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പ്രശ്നമില്ല. ഇവനെ അഴിച്ചു വിട്ടാൽ നമ്മളൊന്ന് ഫുഡ് കാണിച്ചാൽ തന്നെ അവൻ പെട്ടെന്ന് വന്നോളും. നമുക്കൊന്നും വലിയ പ്രോബ്ലം ഇല്ല. ഇവള് പിന്നെ കുറച്ച് കുളത്തിലൊക്കെ ചാടലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ? രണ്ടും കൂടെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇവൾക്ക് ഫുഡ് വെച്ചാൽ ഇവൾ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കും അവൾക്ക് വേണ്ടെങ്കിൽ. അപ്പം അവൻ അതുവഴി തലയിട്ട് കഴിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂപ്പാർ കൂപ്പാർ നോക്കിക്കേ, കണ്ടോ? ജൂലിനെ കുറച്ച് കാശിക്ക് പേടിയാണ്. ഇവനധികം പേടിയൊന്നുമില്ല കാശിക്ക്. ഉണ്ടോ? രണ്ടുപേരും കൂടെയുള്ള ഒരു ഇതാണ്. ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ വീട്ടിലെ ഡോഗ്സിനെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്.